ഒരേ സമയം ഈ വരുന്നവര് സ്നേഹം കൊണ്ട് ഫോട്ടോ എടുക്കാൻ വരുന്നതാണ് എനിക്ക് അറേഞ്ച് ചെയ്യാം. പക്ഷെ ഇവർക്ക് ഡിസേർവിംഗ് ആയിട്ടുള്ള അറ്റൻഷൻ അല്ലെങ്കിൽ ഡിസേർവിംഗ് ആയിട്ടുള്ള ടൈമും എന്റെ ഭാഗത്ത് എനിക്ക് കൊടുക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന ഒരു പ്രശ്നം. അതുകൊണ്ട് പിന്നെ ഞാൻ ഇവർക്ക് ഷോപ്പിങ്ങിന് പോകണമെന്നുണ്ടെങ്കിൽ എന്നെ കൊണ്ടുപോയില്ല. എന്നെ കൊണ്ടുപോയാലാണ് പ്രശ്നം. കൊണ്ടുപോയില്ലെങ്കിൽ സമാധാനമായിട്ട് ഷോപ്പ് ചെയ്യാം. അല്ല, അത് നമുക്ക് ജീവിതത്തിൽ ഒന്നും നമുക്ക് അങ്ങനെ ഫ്രീ ആയിട്ടല്ലല്ലോ. എല്ലാത്തിനും ഒരു സൈഡിൽ നിന്ന് നമുക്ക് ഏതെങ്കിലും രീതിയിൽ അഭിവൃദ്ധി സംഭവിക്കുന്നുണ്ടെങ്കിൽ ആ സൈഡിൽ നിന്ന് അപ്പൊ ഇപ്പുറത്ത് ഒരു സൈഡിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പൊക്കോണ്ടിരിക്കുന്നുണ്ടാവും. അപ്പൊ നമ്മൾ അതിന്റെ ഒരു ബാലൻസ് കീപ്പ് ചെയ്യുക, എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കുക, അതിനനുസരിച്ച് പെരുമാറുക എന്നുള്ളേ ഉള്ളൂ. ചില സമയത്ത് ദേഷ്യം വരും. നമ്മളൊരു തിയേറ്ററിൽ പോയി ഞാൻ ഇവൾക്ക് പോപ്കോൺ മേടിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പുറത്തിറങ്ങിയതാ. പുറത്തിറങ്ങി ഞാനിങ്ങനെ എന്റെ കൂടെ ഇവിടെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ ഒരു കാരമൽ പോപ്കോണൊക്കെ മേടിച്ച് ഞങ്ങളിങ്ങനെ തിരിച്ച് നടന്നു വരുന്ന നോക്കി കുറച്ച് കോളേജ് പിള്ളേര്, അതിന് ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ട്. അവര് പെട്ടെന്ന് ആ ഒരു എക്സൈറ്റ്മെന്റിലാണ് ഒന്ന് എന്റെ അടുത്ത് ഫോട്ടോ എടുക്കാൻ വന്നപ്പോ കൊച്ചിനെയും പോപ്കോണൊക്കെ തട്ടി താഴെ ഇടുക. പക്ഷെ അത് അതെന്ന് വെച്ചാൽ ഞാൻ പിടിച്ചു വെച്ചൊക്കെ നോക്ക് പുറത്തു വരുന്ന സമയമാണ്. അത് അവര് അത്രയും കെയർലെസ് ആവാൻ പാടില്ല. അത് ഒരു കൊച്ചിനെയൊക്കെ തട്ടി താഴെട്ടിട്ട് എന്നിട്ട് ഒരു അപ്പോളജൈസ് പോലും ചെയ്യാതെ അവര് കൊച്ചു താഴെ കിടക്കുമ്പോ ഇവര് ചിരിച്ച് സെൽഫിക്കാണ് വരുന്നത്. അതിൽ ചിലപ്പോ എന്റെ കയ്യിൽ നിന്ന് പോകും. അത് സിനിമയിലൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ അറിയാവുന്നവര് ചിലപ്പോ ഞാൻ അവിടെ മിണ്ടാതെ നിന്ന് കഴിഞ്ഞാൽ അത്ഭുതപ്പെട്ട് ഹാർട്ട് അറ്റാക്ക് വന്നു പോകും. അപ്പൊ ടോമി വീട്ടിലില്ലാത്തൊരു ദിവസം വിവേക് എങ്ങനെയാണ്? വെരി ബിസി ഷെഡ്യൂൾ ആണോ? ഇപ്പൊ പിള്ളേർക്ക് ക്ലാസ് ഒക്കെ ആയതുകൊണ്ട് അതിന്റെ പരിപാടികൾ അത് മനസ്സിലാവുന്നുണ്ട്. ഇവനിപ്പോ 2 വയസ്സായി. ഒന്ന് മോൾക്ക് കൊടുക്കാം നമുക്ക്. ഹലോ, വന്നപ്പോഴും എന്നോട് പറഞ്ഞു എന്നെ അറിയാമെന്ന് പറഞ്ഞു. ചക്കപ്പഴം കാണാറുണ്ട്. അപ്പൊ സ്കൂളിൽ കൊണ്ടുവിടാറുണ്ടോ? വിട്ടിട്ടില്ല, പക്ഷെ കൊണ്ടുവരാൻ വരാറുണ്ട്. അത് മതിയല്ലോ. പേരന്റൊക്കെ ഭയങ്കര അടിപൊളി ഓഫർ അല്ലേ? അല്ലേ? പക്ഷെ ഇവർക്ക് അത്ര താല്പര്യമില്ല ഞാൻ പിക്ക് ചെയ്യുന്നത്. ആളുകൂടും. പിന്നെ ഞാനാണെങ്കിൽ ഇവരെങ്ങനെ ഞാൻ അവിടെ സ്ഥിരമായിട്ട് ചെന്ന് ഇവരതില് ഇവർക്ക് അങ്ങനെ ഒരു പ്രിവിലേജ് കിട്ടി തുടങ്ങി കഴിഞ്ഞാൽ ഇവർ പിന്നെ അല്ല, പക്ഷെ സ്കൂളില് ഒരു ഒറ്റപ്പെടും. ആൾക്കാർ ഇവരോട് കാണിക്കുന്ന സ്നേഹത്തിനൊക്കെ ചിലപ്പോ ആ ഒരു അതായത് ഞാൻ പരമാവധി ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ഒരു നോർമൽ ചൈൽഡ്ഹുഡ്. അതുകൊണ്ട് ഞാൻ വളരെ വീട്ടിലുണ്ടെങ്കിൽ പോലും റേർലി ഇവള് പറഞ്ഞാലൊക്കെ മാത്രമേ സ്കൂളിൽ പോയി ഇവരെ പിക്ക് ചെയ്തിട്ടുള്ളൂ. എനിക്ക് ആഗ്രഹമില്ലഞ്ഞിട്ടല്ല. ടീച്ചേഴ്സും ഫ്രണ്ട്സും ഒക്കെ അപ്പയുടെ മൂവി കാണാറുണ്ടോ? എന്നിട്ട് പറയോ മിന്നൽ മുരളി കണ്ടിട്ട് എന്ത് പറഞ്ഞു? ജൂണിലൊക്കെ ക്ലാസ്സിൽ പോയി തുടങ്ങിയപ്പോ എന്നോട് കുറെ കുട്ടികൾ പറഞ്ഞിട്ടുണ്ട് മിന്നൽ മുരളി സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ എന്ത് തോന്നി? സന്തോഷം വന്നാ? മിന്നൽമുരളിയുടെ പ്രിവ്യൂ ബേസില് അത് മിന്നൽമുരളി ബേസിന്റെ വെഡിങ് ആനിവേഴ്സറിക്ക് ഞങ്ങൾ എല്ലാവരും കൂടെ അവന്റെ ഫ്ലാറ്റിൽ പോയിരുന്ന് ഞങ്ങൾ അവിടെ നിന്ന് കണ്ടപ്പോ മിന്നൽമുരളിയുടെ ഏറ്റവും ആദ്യമായിട്ട് കണ്ട ഒരു കൊച്ചുകുട്ടി ചിലപ്പോ ഇവളായിരിക്കും. ഇവനുണ്ടായിരുന്ന പക്ഷെ ഇവനൊന്നും കണ്ടിട്ടില്ല.